യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ 12 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഈ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കുകയും തുറന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കുകയും ചെയ്യാം. സ്തോത്രം. അനന്തരം അവനും അവൻ്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും കബർന്നഹൂമിലേക്ക് പോയി. അവിടെ ഏറെ നാൾ പാർത്തില്ല. യഹൂദന്മാരുടെ പെസഹ സമീപം ആകുകൊണ്ട് യേശു യെരുശലേമിലേക്ക് പോയി. ദേവാലയത്തിൽ കാള, ആട്, പ്രാവ് എന്നിവയെ വിൽക്കുന്നവരെയും അവിടെ ഇരിക്കുന്ന പൊൻവാണിഭക്കാരെയും കണ്ടിട്ട് കയറുകൊണ്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കി ആടുമാടുകളോടുകൂടെ എല്ലാവരെയും ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി പൊൻവാണിഭക്കാരുടെ നാണ്യം തൂക്കിക്കളഞ്ഞു, മേശകളെ മറിച്ചിട്ടു. പ്രാവുകളെ വിൽക്കുന്നവരോട്, ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുവിൻ, എൻ്റെ പിതാവിൻ്റെ ആലയത്തെ വാണിഭശാലയാക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ, നിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്ന് എഴുതിയിരിക്കുന്നത് ഓർത്തു. എന്നാൽ യഹൂദന്മാർ അവനോട്, നിനക്ക് ഇങ്ങനെ ചെയ്യാം എന്നതിന് നീ എന്ത് അടയാളം കാണിച്ചു തരുമെന്ന് ചോദിച്ചു. യേശു അവരോട്, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ 3 ദിവസത്തിനകം അതിനെ പണിയും എന്ന് ഉത്തരം പറഞ്ഞു. യഹൂദന്മാർ അവനോട്, ഈ മന്ദിരം 46 സംവത്സരം കൊണ്ട് പണിതിരിക്കുന്നു, നീ 3 ദിവസത്തിനകം അതിനെ പണിയുമോ എന്ന് ചോദിച്ചു. അവനോ തൻ്റെ ശരീരം എന്ന മന്ദിരത്തെക്കുറിച്ചത്രേ പറഞ്ഞത്. അവനിത് പറഞ്ഞു എന്ന് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തതിന് ശേഷം ശിഷ്യന്മാർ ഓർത്ത് തിരുവെഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിച്ചു. പെസഹ പെരുന്നാളിൽ യെരുശലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവോ എല്ലാവരെയും അറിഞ്ഞിരിക്കുകൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ ഏൽപ്പിച്ചില്ല. മനുഷ്യനുള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കിയാൽ തനിക്ക് മനുഷ്യരെക്കുറിച്ച് യാതൊരുത്തിൻ്റെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല. അമേൻ, അമേൻ. ധന്യമായൊരു ദൈവത്തിൻ്റെ വചന ഭാഗം. ഇന്നലെ അനുഗ്രഹിക്കപ്പെട്ട ഈ ദൈവജന ഭാഗത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. കർത്താവിൻ്റെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കനാവിൽ വെച്ച് നടന്ന അത്ഭുതകരമായ ഒരു ദൈവപ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ വായിക്കുകയായിരുന്നു. അതിൻ്റെ ആദ്യ ഭാഗത്തൊക്കെ നമ്മൾ വായിക്കുന്ന ആ ഭാഗങ്ങളൊക്കെ യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന ഒരു ഭാഗമൊക്കെ എടുത്ത് വായിക്കുമ്പോൾ ചരിത്രം ഇങ്ങനെ ചരിത്രകാരന്മാരൊക്കെ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുക. യേശുവിൻ്റെ അമ്മയെക്കുറിച്ച് മാത്രം എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? യേശുവിൻ്റെ പിതാവിനെക്കുറിച്ച് അവിടെ എഴുതിയിട്ടില്ല. അതിനെക്കുറിച്ച് ഉള്ള അഭിപ്രായം ഇങ്ങനെയാണ്, യേശുവിൻ്റെ പിതാവ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു പോയിരിക്കാനുള്ളൊരു സാധ്യതയാണ്. യേശു അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഇത്രയും അധികം പ്രായം തൻ്റെ അമ്മയോടൊപ്പം തൻ്റെ സഹോദരന്മാരോടൊപ്പം, താന് ഭവനത്തിലെ ഏറ്റവും മൂത്ത മകനും കൂടിയാണ്, ഒരു അമ്മയും സഹോദരന്മാരെയും പ്രൊട്ടക്റ്റ് ചെയ്യുക, സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം കൂടെ നിർവഹിച്ചുകൊണ്ടാണ്, തൻ്റെ സഹോദരന്മാരൊക്കെ ഒന്ന് പ്രാപ്തിയാകുന്നവരെ അവരോടൊപ്പം നിൽക്കുക എന്ന ഒരു ഉത്തരവാദിത്വം കൂടെ നിർവഹിച്ചുകൊണ്ടാണ് കർത്താവ് അവിടെ നിന്നിരുന്നത്. അതിനുശേഷം അപ്പോൾ സ്വന്തം ജീവിതത്തിൽ ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് കുടുംബത്തോടൊരു ഉത്തരവാദിത്വമാണ് അല്ലേ? അതൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് വൈകുന്നേരം നമ്മൾ ദൈവസ്ഥനെ നിൽക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കണം അല്ലേ, ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കണം. നമ്മളെ പുറകിൽ വളർത്തിക്കൊണ്ട് വന്ന നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, ആരെങ്കിലും നമ്മുടെ ഒരു കൈ സഹായത്തിന് ആവശ്യമുള്ളവരുണ്ടോ? ഒരു ഫോൺ കോൾ കൊണ്ട്, ഒരു എൻകറേജ്മെൻറ്റ് കൊണ്ട്, നമ്മുടെ ഒരു വാക്കുകൊണ്ട്, നമ്മുടെ ഒരു ചെറിയ സഹായം കൊണ്ട്. പലപ്പോഴും വലിയ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, പക്ഷേ ഒരു ചെറിയ സഹായം, ഒരു ചെറിയ ഹെൽപ്പ്. യേശു കർത്താവ് അതിനൊരു വില കൊടുത്ത വ്യക്തിയാണ്. എനിക്കറിയാം ഇന്ന് സമൂഹത്തിൽ ഒരുപാട് അങ്ങനെ വില കൊടുക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, സ്വന്തമല്ലാത്തവരെ പോലും കരുതുന്ന പ്രിയപ്പെട്ടവർ അല്ലേ? ചിലപ്പോൾ നമ്മുടെ ഒരു സാന്നിധ്യമായിരിക്കും മറ്റുള്ളവർക്ക് ഒരു ആശ്വാസം. അമേൻ, അമേൻ. നമ്മുടെ ഒരു പാസ്റ്റർ പറഞ്ഞുള്ള ഒരു ഫോൺ കോൾ ആയിരിക്കും, വളരെ പ്രതിസന്ധിയിലിരിക്കുമ്പോൾ നമ്മളൊരു ഫോൺ വിളിച്ച് ഒരു ആശ്വാസ വാക്ക് പറയുമ്പോൾ അവർ എത്ര സന്തോഷം അനുഭവിക്കുന്നു. അമേൻ, അമേൻ, അമേൻ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തോട്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തോടുള്ള നമ്മുടെ കടപ്പാടുകൾ, യേശു അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടെ ഇവിടെ നമ്മൾ ചിന്തനീയമാണ്. അപ്പോൾ അങ്ങനെ കർത്താവ് ചെയ്ത വലിയൊരു അത്ഭുതത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നലത്തെ ദിവസം നമ്മൾ ആ സമയം ചിലവഴിച്ചത്. ഒരുപാട് വലിയ നല്ല ചിന്തകൾ കർത്താവ് നമുക്ക് നൽകുകയുണ്ടായി. ഇന്ന് നമ്മൾ വായിക്കുകയാണ് 12-ാം വാക്യത്തിൽ, അനന്തരം
യേശുവും തൻ്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും കഫർനഹൂമിലേക്ക് പോയി. എന്നാൽ അവിടെ ഏറെ നാൾ പാർത്തില്ല. യേശു കർത്താവ് മൂവ് ചെയ്യുന്ന താമസിച്ചിരുന്ന നസ്രയത്തിൽ നിന്ന് മൂവ് ചെയ്യുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മളവിടെ കാണുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് യഹൂദന്മാരുടെ പെസഹ സമീപമാകൊണ്ട് യേശു യെരുശലേമിലേക്ക് പോയി. നമ്മൾ മറ്റു മൂന്ന് സുവിശേഷങ്ങളിലും യേശു കർത്താവ് യെരുശലേമിലേക്ക് പോയി ഈ പ്രത്യേകിച്ചും ഈ ആലയം ശുദ്ധീകരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വായിക്കുന്നത് ഏതാണ്ട് ശുശ്രൂഷയുടെ അവസാന ഭാഗത്താണ്. എന്നാൽ ഈ ഭാഗത്ത് ഈ സുവിശേഷത്തിൽ നമ്മൾ ഇത് ആദ്യ ഭാഗത്ത് തന്നെ വായിക്കുകയാണ്. അപ്പം ഈ ഭാഗത്തെക്കുറിച്ച് പല രീതിയിൽ ഉള്ള അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ പ്രധാനമായിട്ടും ഉള്ളൊരു കാര്യം ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശുദ്ധീകരണ പ്രക്രിയ ആയിരിക്കാം എന്നുള്ളൊരു അഭിപ്രായം തന്നെയുണ്ട്. ഒരു കാര്യം എന്തായാലും വ്യക്തമാണ്, പെസഹ എന്ന് പറയുന്ന ഒരു ശുശ്രൂഷ അല്ലെങ്കിൽ ഒരു ആഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു പുളിപ്പില്ലായ്മ എന്നുള്ളത്. പുളിച്ചതൊന്നും അവശേഷിക്കരുത്. ഒരു പ്രാവശ്യം എന്ന് പറയാമോ, ജീവിതത്തിൽ പുളിച്ചതൊന്നും അവശേഷിക്കരുത്. പെസഹ ആചരിക്കുമ്പോൾ പുളിച്ചതൊന്നും അവശേഷിക്കരുത്. പെസഹ ആചരിക്കുന്ന സമയത്ത്, പെസഹ സമീപമാകൊണ്ട് യേശു യെരുശലേമിലേക്ക് പോയി. അവിടെ എന്ത് സംഭവിക്കുകയാണ്? ദേവാലയത്തിൽ പല സാധനങ്ങൾ വിൽക്കുന്ന ആളുകളെ കാണുന്നു. ഈ മൂന്ന് സുവിശേഷങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ ഇത്തരം സാധനങ്ങളൊക്കെ വിൽക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഇവിടെയാണ്, ജാതികളുടെ പ്രാകാരം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലത്താണ്. ജാതികൾക്ക് വന്ന് ദൈവത്തെ ആരാധിക്കാൻ അനുവദിക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ സാധനങ്ങളൊക്കെ വിറ്റുകൊണ്ടിരുന്നത്. കൃതദാസന്മാരൊക്കെ ദിവസങ്ങളൊക്കെ ഷെയർ ചെയ്ത കാര്യങ്ങളാണെങ്കിലും ചിലപ്പോൾ നമ്മുടെ ആ ഒരു ഓർമ്മയിലേക്ക് കൊണ്ടുവരാനായിട്ട് പലപ്പോഴും അല്ലെ, യാഗമർപ്പിക്കാനുള്ള മൃഗങ്ങളെയൊക്കെ ഓരോരുത്തരും അവരവരുടെ ഭവനങ്ങളിൽ നിന്ന് കൊണ്ടുവരണമെന്നായിരുന്നു നിയമം. അപ്പൊ അങ്ങനെ യാഗമർപ്പിക്കുന്ന മൃഗങ്ങളുമായിട്ടൊക്കെ റോഡിലൂടെ നടന്നു വരുമ്പോൾ ആളുകൾ ചോദിക്കും, ഈ യാഗമർപ്പിക്കാനുള്ള മൃഗങ്ങളുമായിട്ട് നിങ്ങൾ എവിടെ പോവാണ്? അപ്പം യാഗമർപ്പിക്കാൻ ഒരു മൃഗത്തെയുമായിട്ട് ഒരാൾ പോകുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? യാഗം കഴിക്കാനാണ്. അപ്പം ഈ ആൾ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു അർത്ഥം വരുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ആവശ്യമില്ലാതെ വേണമെങ്കിൽ നേരെ അല്ലെ, നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ കാറേ നേരെ വന്ന് ആലയത്തിൽ ഇറങ്ങി അവിടെ കിട്ടിയിരിക്കുന്നൊരു പശുവിനെ മേടിച്ച് അല്ലെങ്കിൽ കാളയെ മേടിച്ച് അല്ലെങ്കിൽ മൃഗത്തെ മേടിച്ച് അറുക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു ബിസിനസ് ആലയത്തെ ചുറ്റിപ്പറ്റി ഡെവലപ്പ് ചെയ്ത ഒരു കാലത്തിലാണ് യേശു അവിടെ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. യേശു കർത്താവിനെ വിഷമിപ്പിച്ച കാര്യം, ജാതികൾക്ക് ശരണമായി തീരേണ്ട, പ്രാർത്ഥനയ്ക്ക് അവസരം ലഭിക്കേണ്ട ഭാഗം, സ്ഥലം, അതൊരു അല്ലേ വിൽപ്പനയ്ക്കും വാങ്ങലിനും ഉള്ള സ്ഥലമാക്കി, കച്ചവട സ്ഥലം പോലെയാക്കി മാറ്റിയിരിക്കുന്നു. കർത്താവ് എന്ത് ചെയ്തു നമ്മളോട് വായിക്കുന്നുണ്ട്. കർത്താവിന്റെ ഹൃദയം വേദനപ്പെട്ടു. ഇത് വായിക്കുമ്പോൾ നമ്മൾ ഓർക്കും കർത്താവ് പെട്ടെന്ന് വികാരപരവശനായി കോപം കൊണ്ട് എന്തൊക്കെയോ ചെയ്തു എന്നാണ്, അല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് അറിയാമോ, അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? കണ്ടിട്ട് കയറുകൊണ്ടൊരു ചമ്മട്ടി ഉണ്ടാക്കി ആടുമാടുകളോടും അല്ലെ, കയറ് പിരിച്ച് ചമ്മട്ടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. കോപം കൊണ്ടുണ്ടാക്കിയതാണെങ്കിൽ അത്ര പെട്ടെന്നൊന്നും അത് തീരില്ല. കോപം കൊണ്ടൊന്നും അല്ല, കോപമല്ല അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന വികാരം, മറിച്ച് അതല്ല അവിടെ നടക്കേണ്ടത് എന്ന തിരിച്ചറിവ് തന്നെയാണ്. വ്യക്തമായ ബോധ്യത്തോടുകൂടെയുള്ള ഒരു പ്രവൃത്തിയാണ് കർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പം അതിൻ്റെ റീസൺ എന്തുവാണ്, അതിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മൾ താഴെ വായിക്കുന്നുണ്ട് അല്ലേ. പതിനേഴാമത്തെ വാക്യം, അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവിനെ തിന്നുകളയുന്നു എന്ന് എഴുതിയിരിക്കുന്നത് ഓർത്തോർത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് സങ്കീർത്തനങ്ങൾ 69:9. ഞാൻ വായിക്കാം. സങ്കീർത്തനം 69:9 ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവെന്നെ തിന്നുകളഞ്ഞിരിക്കുന്നു, നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ന എൻ്റെ മേൽ വീണിരിക്കുന്നു. ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകൾ, എൻ്റെ ദൈവത്തോടൊപ്പമുള്ള സമയം, എൻ്റെ ദൈവത്തിൽ നിന്നെ അകറ്റാനുള്ള കാര്യങ്ങൾ, അതെ തൊടുമ്പോഴുണ്ടാകുന്ന വേദന, ആ വേദന എനിക്ക് താങ്ങത്തില്ല. പ്രൈസ് ദി ലോർഡ്. എത്ര പേർക്ക് ഇന്ന് രാത്രി അങ്ങനെ പറയാൻ കഴിയും? നിങ്ങൾക്ക് വേറെ എന്തും എടുത്തു കളയാം, പക്ഷേ ഡോണ്ട് ആസ്ക് മീ ടു ലീവ് ദിസ് ഗോഡ്. ഈ ദൈവത്തിൽ നകന്നു പോകാൻ ദയവായിട്ട് എന്നോട് പറയരുത്. മറ്റെന്തും എടുത്തോളൂ, പക്ഷേ ഈ ദൈവത്തിൽ നകന്നു പോകാൻ എന്നോട് പറയരുത്. നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു. ദൈവത്തോട് ഇങ്ങനൊരു സ്നേഹബന്ധം പുലർത്താനായിട്ട് നമുക്ക് കഴിയുമോ? ചരിത്രത്തിലെല്ലാം നമ്മൾ ഇങ്ങനെയുള്ള വ്യക്തികളെ കാണുന്നുണ്ട്.
നമ്മുടെ ഓരോ ഭവനങ്ങളും ഇങ്ങനെയുള്ള ഭവനങ്ങളാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മൾ വായിക്കുന്നുണ്ട് ഇങ്ങനൊരു ബാലകനെ, ആലയത്തിൽ കിടന്നുറങ്ങാൻ ഇഷ്ടപ്പെട്ട ഒരു ബാലകനെ, ശമുവേൽ ബാലൻ, വിളക്ക് കിടുന്നതിന് മുമ്പേ പെട്ടകത്തിനടുത്ത് വന്ന് കിടന്നൊരു ബാലൻ. അവനോട് സംസാരിക്കാതിരിക്കാൻ ദൈവത്തിന് പറ്റുന്നില്ല. ദൈവനെ എന്ത് ചെയ്യാണ്? അവനെ വിളിക്കുകയാണ്. അവന് തിരിച്ചറിയാൻ പറ്റുന്നില്ല ദൈവമാണ്. എന്നിട്ട് പോലും അവൻ്റെ നേരെ ഓടി അങ്ങോട്ടാണ് വരുന്നത്, ഏലിയുടെ അടുത്തേക്ക്. അന്ന് അതൊരു വേറൊരു കാര്യം കൂടെ പാസ്റ്റർ, അന്നത്തെ ആ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ വചനം വളരെ ദുർബലമായിരുന്നു, അല്ലെങ്കിൽ ദുർലഭമായിരുന്നു എന്നുള്ള ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ആ സമയത്താണ് ശമുവേൽ പ്രവാചകൻ ചേർന്ന് കിടന്നു. ദൈവസ്വം പറഞ്ഞ വാക്ക് വളരെ ശക്തമായൊരു കാര്യം, ദൈവവചനം വളരെ ദുർലഭമായിരുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്ന് നടക്കാൻ ആളുകൾക്ക് വലിയ താല്പര്യം ഇല്ലാതിരുന്നൊരു കാലത്ത് ഒരു ബാലൻ ദൈവത്തോട് ചേർന്ന് നടക്കാൻ, ദൈവാലയത്തിൽ കിടന്നുറങ്ങാൻ, ദൈവാലയം ഇരിക്കുന്ന പെട്ടകത്തിനടുത്ത് കിടന്നുറങ്ങാനൊക്കെ ഇഷ്ടപ്പെട്ടൊരു ബാലൻ. അതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ടെന്ന് നമുക്കറിയാം. അവൻ്റെ അമ്മ അവനെ അങ്ങനെയാണ് വളർത്തിയത്, അതും പ്രധാനപ്പെട്ടതാണ്. ഓരോ കുഞ്ഞിനെയും ദൈവത്തോട് ചേർന്ന് നടക്കാൻ പ്രേരിപ്പിക്കുന്നതാരാണ്? അമ്മമാരും അപ്പന്മാരുമാണ്. മാതാപിതാക്കൾക്കാണ് അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോള്. അപ്പോൾ കർത്താവിൻ്റെ ആ, അതുകൊണ്ട് നമ്മൾ പലപ്പോഴും പറയുന്നത് കുഞ്ഞുങ്ങളെ വചനം പഠിപ്പിക്കാൻ വിടണം, സൺഡേ സ്കൂളിനൊക്കെ വളരെ പ്രാധാന്യം നമ്മൾ നൽകുന്നത്. യെസ് യെസ്, ദിവസം പറഞ്ഞ വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. വചനം പഠിക്കാൻ, സൺഡേ സ്കൂൾ അറ്റൻഡ് ചെയ്യാൻ, കിഡ്സ് ചേർച്ചിൽ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യാൻ കിട്ടുന്ന യാതൊരു അവസരങ്ങളും ദൈവജനം പഠിക്കാനുള്ള, പ്രത്യേകിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം ഇങ്ങനെ ദൈവജനം ധ്യാനിക്കുകയും ചിന്തിക്കുകയും, നമ്മളിപ്പോൾ കണ്ടില്ലേ എഴുതി തയ്യാറാക്കുകയൊക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങൾ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. പ്രൈസ് ലോർഡ്. നേരത്തെ ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരു പ്രത്യേകതയുണ്ട്. വെള്ളിയാഴ്ച വരെ സ്കൂളിലാണ് പഠിക്കുന്നത്, ശനിയാഴ്ച വൈകിട്ടാകുമ്പോഴത്തേക്ക് സ്കൂളിലെ പഠിക്കാൻ അനുവദിക്കത്തില്ല. ഞായറാഴ്ചത്തേക്കുള്ള സൺഡേ സ്കൂളിന്റെ വാക്യങ്ങളും അത് മാത്രമേ പറ്റുള്ളൂ, അത് മാത്രമേ പറ്റുള്ളൂ. വേറെ ഒന്ന് പരീക്ഷയാണെങ്കിൽ പോലും പറ്റത്തില്ല. ശനിയാഴ്ച വൈകുന്നേരത്ത് സ്കൂളിൽ പഠിക്കാൻ പറ്റില്ല, അന്ന് സൺഡേ സ്കൂളിലേത് മാത്രം. അതൊക്കെ നല്ലൊരു ചിട്ടയാണ്, ഇനിയും തുടരാൻ പറ്റിയ ഒരു ചിട്ടയാണത് അല്ലേ. നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു. ഇന്ന് രാത്രി കർത്താവ് നമ്മളോട് ഓരോരുത്തരോടും തുറന്ന മനസ്സോട് ചോദിക്കുകയാണ്, എത്ര പേർക്ക് ദൈവത്തോട് ഇങ്ങനെ പറയാൻ പറ്റും, കർത്താവേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കിയ എൻ്റെ ദൈവമായിരിക്കണം എനിക്കെല്ലാം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന എത്ര കുടുംബങ്ങൾ ഇന്നുണ്ട്, എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി അങ്ങായിരിക്കണം, എൻ്റെ ഏറ്റവും നല്ല സമയം അങ്ങയോടൊപ്പം ആയിരിക്കണം, എൻ്റെ ഏറ്റവും നല്ലതെല്ലാം അങ്ങേക്കുള്ളതായിരിക്കണം, എൻ്റെ മക്കളും എൻ്റെ ജീവിത പങ്കാളിയും എല്ലാം കർത്താവേ നിൻ്റെതായിരിക്കണം, നിനക്കായിരിക്കണം അവിടെ പ്രയോറിറ്റി. നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു. കർത്താവിൻ്റെ ആ ആറ്റിറ്റ്യൂഡ് നമുക്ക് അല്ലേ വലിയൊരു പാഠമാണ്, നമ്മുടെ ജീവിതത്തിൽ തുടരാനുള്ളൊരു പാഠമാണ്. മുന്നോട്ട് നമ്മൾ നീങ്ങുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അടുത്തതായിട്ട് എന്നാൽ യഹൂദന്മാർ അവനോട് നിനക്ക് ഇങ്ങനെ ചെയ്യാമെന്നതിന് എന്തടയാളം കാണിച്ചു തരുമെന്ന് ചോദിച്ചതിന് യേശു അവരോട് ഈ മന്ദിരം പൊളിപ്പി. ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമെന്ന് ഉത്തരം പറഞ്ഞു. അമേൻ. യേശു കർത്താവ് പറയുകയാണ് ഈ മന്ദിരം പൊളിപ്പി, ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമെന്ന് ഉത്തരം പറഞ്ഞു. യഹൂദന്മാർ ചോദിക്കുന്നു എന്താണ് നിനക്ക് ഇങ്ങനെ ചെയ്യാം എന്നുള്ളതിന്റെ അടയാളം. Who are you to come and do this? ഈ ആലയത്തിൽ വന്ന് ഇങ്ങനെ ചെയ്യാൻ നിനക്കെന്താണ് അധികാരം? നമുക്ക് ഒരു കാര്യം മാത്രം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ നിയമങ്ങളും ചട്ടങ്ങളും ഫ്രെയിം വർക്ക്സും ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ, ഒത്തിരി ഒത്തിരി സംവിധാനങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പം, പലപ്പോഴും നമ്മൾ ഇതിൻ്റെ പിന്നിലുള്ള ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവത്തെ അങ്ങ് മറന്നുപോകും. അതെ, സംവിധാനവും നിയമവും മാത്രമായിരിക്കും നമ്മുടെ കയ്യിൽ അല്ലേ. നമ്മൾ ഏറ്റവും കൂടുതൽ മറക്കുന്നത് തന്നെയാണ് ദൈവത്തെ. അതിന്റെ പിന്നിലുള്ള കർത്താവിനെ നമ്മൾ മറന്നു, എന്നിട്ട് അവസാനം കർത്താവിനോട് തന്നെ ചോദിക്കും അല്ലേ, ഇത് നിന്നെ ആരായിരുന്നൊക്കെ ഏൽപ്പിച്ചത് അല്ലേ. അവരൊന്ന് ചോദിക്കുക കർത്താവിനോട്, എന്തധികാരം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്? കർത്താവ് പറയുന്നൊരു വാക്ക്, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമെന്ന് ഉത്തരം പറഞ്ഞു. അപ്പം യഹൂദന്മാർ പറയുകയാണ് ഈ മന്ദിരം 46 സംവത്സരം കൊണ്ട് പണിതിരിക്കുന്നു, മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമോ എന്ന് ചോദിച്ചു. ആമേൻ. കർത്താവ് എന്താണ് പറഞ്ഞതെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായി. എപ്പോഴാണ് മനസ്സിലായത്?
അതിനെക്കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. 22-ാമത്തെ വാക്യത്തിൽ ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു പറഞ്ഞു. 21-22 വാക്യങ്ങൾ വായിക്കാം. അവനോ തൻ്റെ ശരീരം എന്ന മന്ദിരത്തെക്കുറിച്ച് അത്രേ പറഞ്ഞത്. അവൻ ഇത് പറഞ്ഞു എന്ന് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാർ ഓർത്ത് തിരുവെഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിച്ചു. ഇപ്പം യേശു കർത്താവ് പറഞ്ഞ വാക്ക് തൻ്റെ ശരീരമാകുന്ന മന്ദിരത്തെക്കുറിച്ചായിരുന്നു. നിങ്ങൾ ഈ മന്ദിരം പൊളിപ്പീൻ, 3 ദിവസത്തിനകം അതിനെ പണിയുമെന്ന് പറഞ്ഞ വാക്ക്, നമ്മളത് കഴിഞ്ഞ 3 സുവിശേഷങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴേ നമ്മൾ വായിച്ചൊരു കാര്യമാണ്. പക്ഷെ കർത്താവ് പറഞ്ഞ ആ വാക്ക് അവർക്ക് അവർ വിശ്വസിച്ചില്ല. യേശു കർത്താവിൻ്റെ മരണത്തിന് ശേഷം കല്ലറയിലേക്ക് പോയ ഒരാൾ പോലും വിശ്വസിച്ചില്ല യേശു ഉയർത്തെഴുന്നേറ്റ് കാണുമെന്ന്. അവരെല്ലാം യേശുവിൻ്റെ മൃതശരീരം കാണാനായിട്ടാണ് പോയത്. ഞാനൊരു കാര്യം ഇന്ന് ഞാനല്ല, ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് ഒരുമിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. കർത്താവിൻ്റെ വചനത്തിൽ ഒരുപാട് വാഗ്ദത്തങ്ങൾ ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും വിശ്വസിക്കണമെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സംശയിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആകുലപ്പെടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിനെ കുറിച്ചും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ എപ്പോഴാണ് ഇതൊക്കെ ഓർക്കുന്നത്? അതെല്ലാം കഴിയുമ്പോഴാണ്. പക്ഷേ ഞാനൊരു കാര്യം ഇന്ന് രാത്രിയിൽ, ഞങ്ങളൊരു കാര്യം ഇന്ന് രാത്രി പറയാൻ, ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുന്ന, ഭീതികളുടെ നടുവിൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഹല്ലേലൂയ, ആ ഭീതികളുടെ നടുവിൽ നിന്നുകൊണ്ട് തന്നെ ഹല്ലേലൂയ ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തോത്രം പറയാൻ തീരുമാനിക്കുമോ? ഹല്ലേലൂയ, എൻ്റെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. എൻ്റെ ദൈവം എന്നോട് പറഞ്ഞ വചനങ്ങളെ എനിക്ക് വിശ്വാസമുണ്ട്. ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് ആകുലപ്പെടേണ്ടെന്ന്. ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്. കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ മേലൊരു മറുപടി ഉണ്ടെന്ന്. കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുമെന്ന്. കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ മേലൊരു വിടുതലുണ്ടെന്ന്. ഹല്ലേലൂയ, ആവർത്തിച്ചത് പറഞ്ഞുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്താൻ തയ്യാറാകുമോ? നമ്മൾ വായിക്കുന്നുണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ യഹോശഫാത്ത് എന്ന് പറഞ്ഞ രാജാവിനെ കുറിച്ച്. തന്നെ വലിയൊരു ഭയം നേരിടുമ്പോഴും ദൈവം തന്നോട് അരളി ചെയ്ത് കഴിയുമ്പം ആ ഭയത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന യഹോശഫാത്തിനെ നമ്മൾ കാണുന്നുണ്ട്. ഭയങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ നമ്മൾ തീരുമാനമെടുത്താൽ നാളെ നമ്മൾ ലജ്ജിതരാകേണ്ടി വരത്തില്ല. പിന്നീടല്ല, ഇപ്പൊ തന്നെ കർത്താവിനെ സ്തുതിക്കാൻ നമുക്ക് തുടങ്ങാം. ഹല്ലേലൂയ, കർത്താവിൻ്റെ കരങ്ങളിൽ ഹൃദയത്തെ ഏൽപ്പിച്ചുകൊണ്ട് കൊടുത്തുകൊണ്ട് ദൈവത്തെ വിശ്വസിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ വലിയ വിജയങ്ങൾ ദൈവസന്നിധിയിൽ പ്രാപിക്കാനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കും. നമ്മൾ വായിക്കുകയാണ്, നമ്മൾ ദൈവസന്നിധി നമ്മൾ വായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വായിച്ച ഒരു കാര്യമാണത്. പിന്നീട് ശിഷ്യന്മാരെ ഓർത്തു തിരുവെഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിച്ചു. അടുത്തൊരു ഭാവം നമ്മൾ വായിക്കുന്നു, 24-ാം വാക്യം. യേശുവോ എല്ലാവരെയും അറിയുക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ച് ഏൽപ്പിച്ചില്ല. നമ്മൾ 23-ാം വാക്യത്തിൽ ഇങ്ങനെ വായിച്ചു, പെസഹ പെരുന്നാളിൽ യെരുശലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവിൽ വിശ്വസിക്കാനും യേശുവിനെ കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെ ആളുകൾ അടുത്തു വന്നു. പക്ഷേ ആരിലും യേശു എന്ത് ചെയ്തില്ല? തന്നെത്താൻ വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുത്തില്ല. ഒരു പ്രാവശ്യം കൂടെ ഒന്ന് പറഞ്ഞേ, തന്നെത്താൻ ആരുടെ പക്കലും വിശ്വസിച്ച് ഏൽപ്പിച്ചില്ല. ആമേൻ, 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 ആമേൻ. എന്തായിരുന്നു കാരണം എന്നറിയാമോ? യേശുവിന് അറിയാമായിരുന്നു എന്ത് മനുഷ്യനിലുള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കിയാൽ തനിക്ക് മനുഷ്യനെ കുറിച്ച് യാതൊരുത്തിൻ്റെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല. എല്ലാ ജീസസ് ലാംസിനോടും ജീസസ് ടീംസിനോടും പ്രത്യേകമായിട്ട് ഇന്ന് രാത്രി ദൈവദാസന്മാരെന്നുള്ള നിലയിൽ താഴ്മയോടെ ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്, ഒരു മനുഷ്യനെയും വിശ്വസിച്ച് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കരുത്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെ കാലത്ത് ചാറ്റ് ബോക്സിൽ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഒരാളിനോട് കാര്യങ്ങൾ സംസാരിക്കുമ്പം ബി വെരി കെയർഫുൾ അബൌട്ട് തിങ്സ്. വളരെ സൂക്ഷ്മതയോടെ ഇടപെടൂ. സൗമ്യനെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തി അങ്ങനെ ആകണമെന്നില്ല. ബി വെരി കെയർഫുൾ. കർത്താവിൻ്റെ വചനം പറയുന്നു മനുഷ്യനിലുള്ളത് സൂക്ഷ്മതയോടെ ഇടപെടേണ്ട ഒരു വ്യക്തിത്വമാണ്. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരേ ഒരാളെക്കുറിച്ച് വചനം പറയുന്നു. വിശ്വസിച്ചേൽപ്പിക്കാൻ കൊള്ളാവുന്ന ഒരേ ഒരാളെക്കുറിച്ച് വചനം പറയുന്നു.
അതിനെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. 17 വാക്യത്തിൽ നിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കർത്താവെ, നീ ആയിരിക്കണം എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്നയാൾ. നീ ആയിരിക്കണം കർത്താവെ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മുറികളിലും ഇരിക്കുന്നയാൾ. ഹാലിലൂയ, നിൻ്റെ വചനത്തെക്കുറിച്ചുള്ള എരിവ്, നിന്നെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയണം കർത്താവെ. ഹാലിലൂയ, നീ അറിയാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നമ്മൾ ദൈവസന്നിധിയിൽ ഇന്ന് മുഴങ്കാലുകൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർത്താവെ നിന്നെക്കുറിച്ചുള്ള എരിവ് എൻ്റെ ജീവിതത്തിലുണ്ടോ? നിന്നെക്കുറിച്ചുള്ള എരിവ് അതെന്നെ തിന്നുകളയട്ടെ കർത്താവെ. മറ്റൊരാളെയും അനാവശ്യമായിട്ട് വിശ്വസിച്ച് ചതിക്കിണികളിൽപ്പെട്ട് തകർന്നു പോകാതിരിക്കാൻ കർത്താവെ, നിൻ്റെ സന്നിധിയിൽ എൻ്റെ മുഴങ്കാലുകൾ ഞാൻ മടക്കുകയാണ്. ദൈവസന്നിധി നമ്മുടെ ഹൃദയവും നമ്മുടെ മുഴങ്കാലുകളും മടക്കി ഇന്ന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്നെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയണമേ. ഹല്ലേലൂയ, നിന്നിലുള്ള വിശ്വാസം കർത്താവേ, അതിൽ ഞാൻ ഏറെ മുന്നോട്ട് പോകുവാൻ എന്നെ സഹായിക്കണമേ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മുമ്പിൽ, ജീവിതത്തിലെ ചാലഞ്ചസിൻ്റെ മുമ്പിൽ, ജീവിതത്തിലെ സംശയങ്ങളുടെ മുമ്പിൽ, ജീവിതത്തിലെ ആകുലതകളുടെ മുമ്പിൽ കർത്താവെ, നിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ച് ജീവിപ്പാൻ കർത്താവെ, ഈ രോഗങ്ങൾ കർത്താവെ, ഈ പ്രതിസന്ധികൾ, ഈ സാമ്പത്തിക പ്രതിസന്ധികൾ, ഈ കർത്താവെ ജീവിതത്തിലെ ആകുല ചിന്തകൾ കർത്താവെ, ഇതിൻ്റെ മുമ്പിൽ ഹല്ലേലൂയ, ദൈവത്തെ വിട്ടുപോകാനുള്ള പ്രലോഭനങ്ങൾ, ഹല്ലേലൂയ, സംശയങ്ങൾ, ഇതിൻ്റെ നടുവിൽ എൻ്റെ കർത്താവെ, നിന്നോടുള്ള എരിവെന്നിൽ വർദ്ധിപ്പിക്കുന്നതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. രാത്രി കർത്താവെ, നിന്നെ ഞാൻ മുറുകെ പിടിക്കുന്നു. ഹല്ലേലൂയ, നിന്നിൽ ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്നെ കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയട്ടെ കർത്താവേ. ഞങ്ങളുടെ പ്രിയ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ തന്നെ ഇന്ന് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളായി, കുഞ്ഞുങ്ങളും ടീൻസും മാതാപിതാക്കളും, മുതിർന്ന മാതാപിതാക്കളും എല്ലാം ഒരുമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾക്ക് അങ്ങയോടുള്ള സ്നേഹം അങ്ങ് വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾക്ക് ഏത് നന്മയുണ്ടായാലും, ഏത് നന്മയുണ്ടായില്ലെങ്കിലും കർത്താവേ, അങ്ങയോടുള്ള എരിവ് ഞങ്ങളിൽ വർദ്ധിക്കട്ടെ. അങ്ങയോടുള്ള സ്നേഹം ഞങ്ങളിൽ വർദ്ധിക്കട്ടെ. അങ്ങയോട് തുറന്നു പറയാത്ത ഒന്നും ഞങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ കർത്താവേ. അങ്ങ് കാണാത്തതൊന്നും ഞങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, സൂക്ഷ്മതയോടെ ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഗൈഡ് ചെയ്യുന്നുകൊണ്ട് സ്തോത്രം. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയെ വിശ്വസിപ്പാനും അങ്ങയുടെ വചനങ്ങൾ അതുപോലെ അനുസരിപ്പാനും കർത്താവെ, കടന്നങ്ങയെ വിശ്വസിപ്പാനും ഇന്ന് രാത്രി ഒരുക്കി കൂടെ ഞങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് നല്ല സമയത്തിനായി സ്തോത്രം.